ഗുഡ് മോർണിംഗ്. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് റിക്വയർമെന്റ് എലിസിറ്റേഷൻ ടെക്നിക്സ് ആണല്ലേ. നമ്മൾ ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻ പറഞ്ഞു, അതുപോലെ തന്നെ ഫാസ്റ്റ് പറഞ്ഞു. അടുത്ത ടെക്നിക്കാണ് ക്വാളിറ്റി ഫംഗ്ഷൻ ഡിപ്ലോയ്മെന്റ്. ഇറ്റ്സ് എ ക്വാളിറ്റി മാനേജ്മെന്റ് ടെക്നിക് ദാറ്റ് ഹെൽപ്സ് ടു ഇൻകോർപ്പറേറ്റ് ദ വോയിസ് ഓഫ് ദ കസ്റ്റമർ. അതായത് കസ്റ്റമറിന്റെ വോയിസിനെ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ക്വാളിറ്റി ഫംഗ്ഷൻ ഡിപ്ലോയ്മെന്റ്. ഇതിൻ്റെ അകത്ത് ദ വോയിസ് ഓഫ് ദ കസ്റ്റമർ ഈസ് ദെൻ ട്രാൻസ്ലേറ്റഡ് ഇൻ ടു ടെക്നിക്കൽ റിക്വയർമെന്റ്സ്. അതായത് കസ്റ്റമറിന്റെ ലാംഗ്വേജിൽ, നാച്ചുറൽ ലാംഗ്വേജിൽ പറയുന്ന അവരുടെ റിക്വയർമെന്റ്സിനെ ദെൻ ടെക്നിക്കൽ റിക്വയർമെന്റ്സിലേക്ക് കൺവേർട്ട് ചെയ്യും. ദീസ് ടെക്നിക്കൽ റിക്വയർമെന്റ്സ് ആർ ഡോക്യുമെന്റഡ് ആൻഡ് റിഫൻസ് ഇൻ ഇസ് ദ സോഫ്റ്റ്വെയർ റിക്വയർമെന്റ് ആൻഡ് സ്പെസിഫിക്കേഷൻ ഡോക്യുമെന്റ്. അപ്പൊ ഈ തന്നിരിക്കുന്ന ടെക്നിക്കൽ റിക്വയർമെന്റ്സിനെ എന്ത് ചെയ്യും, ഡോക്യുമെന്റ് ചെയ്യും. അപ്പൊ ഡോക്യുമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ പറഞ്ഞ സോഫ്റ്റ്വെയർ റിക്വയർമെന്റ് ആൻഡ് സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞ SRS നമുക്ക് ലഭിക്കും. അപ്പൊ അതാണ് അതിൻ്റെ അകത്ത് ചെയ്യുന്നത്. ദീസ് റിക്വയർമെന്റ്സ് ദൻ ട്രാൻസ്ലേറ്റഡ് ഇൻ ടു ഡിസൈൻ റിക്വയർമെന്റ്സ്. നമ്മുടെ സോഫ്റ്റ്വെയർ റിക്വയർമെന്റ് ആൻഡ് സ്പെസിഫിക്കേഷൻ തയ്യാറാക്കി കഴിഞ്ഞാൽ, SRS റെഡിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതാണ് നമ്മൾ പിന്നെ എന്തിനു യൂസ് ചെയ്യുന്നത്, ഡിസൈൻ റിക്വയർമെന്റ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ പ്രൈം ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ്. കസ്റ്റമർ നമ്മുടെ പിന്നെ ഡിസൈനിൽ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, വാട്ട് ഈസ് വാല്യുബിൾ ടു ദ കസ്റ്റമർ ചെക്ക് ചെയ്യും. അതായത് എന്താണ് വാട്ട് ഈസ് വാല്യുബിൾ ടു ദ കസ്റ്റമർ, എന്താണ് കസ്റ്റമറിന് വാല്യുബിൾ ആയിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്യും. അത് എന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഡിപ്ലോയ്സ് ദീസ് വാല്യൂസ് ത്രൂ ഔട്ട് ദ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് പ്രോസസ്. ഈ വാല്യൂസ്, ഈ കസ്റ്റമറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വാല്യൂസ് എന്തൊക്കെയാണെന്ന് എന്ത് ചെയ്യും, ഈ ത്രൂ ഔട്ട് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് പ്രോസസ്സിൽ അവർ എന്ത് ചെയ്യും, ഡിപ്ലോയ് ചെയ്യും. അതായത് അവർക്ക് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ദീസ് ത്രീ ടൈപ്സ് ഓഫ് റിക്വയർമെന്റ്സ് ആർ ഐഡന്റിഫൈഡ്. ഇതിൻ്റെ അകത്ത് മൂന്ന് ടൈപ്പ് റിക്വയർമെന്റ്സ് ആണ് പറയുന്നത്. നമ്മൾ നേരത്തെ ടൈപ്സ് ഓഫ് റിക്വയർമെന്റ്സ് പഠിച്ചിട്ടുണ്ട്. ഇവിടെ ക്വാളിറ്റി ഫംഗ്ഷൻ ഡിപ്ലോയ്മെന്റിൻ്റെ അകത്ത് റിക്വയർമെന്റ്സിനെ ത്രീ ടൈപ്പ് ആയിട്ടാണ് പറയുന്നത്. അതിൽ ഫസ്റ്റ് വന്നത് നോർമൽ റിക്വയർമെന്റ്സ്. നോർമൽ റിക്വയർമെന്റ്സ് എന്ന് പറഞ്ഞാൽ നോർമലി ഒരു സോഫ്റ്റ്വെയറിന് ഉണ്ടായിരിക്കേണ്ട കുറെ റിക്വയർമെന്റ്സ് ഉണ്ടാവും. അതിപ്പം കസ്റ്റമർ പറഞ്ഞു തന്നില്ല എങ്കിലും അത് ഇന്ന ഇന്ന റിക്വയർമെന്റ്സ് ഒക്കെ നമ്മൾ എന്തായാലും പ്രൊവൈഡ് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ടാവും. അതാണ് നോർമൽ റിക്വയർമെന്റ്സിൻ്റെ അകത്ത് വരുന്നത്. ഇതിൻ്റെ അകത്ത് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ദ ഒബ്ജക്റ്റീവ് ആൻഡ് ഗോൾസ് ഓഫ് ദ പ്രപ്പോസ്ഡ് സോഫ്റ്റ്വെയർ ആർ ഡിസ്കസ്ഡ് വിത്ത് ദ കസ്റ്റമർ. കസ്റ്റമറുമായിട്ട് പ്രപ്പോസ്ഡ് സിസ്റ്റത്തിന്റെ, നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന സിസ്റ്റത്തിന്റെ ഒബ്ജക്റ്റീവ്സും അതുപോലെ തന്നെ ഗോൾസും ഡിസ്കസ് ചെയ്യും. ഇഫ് ദിസ് കാറ്റഗറി ഓഫ് റിക്വയർമെന്റ്സ് ആർ പ്രസന്റ് ദ കസ്റ്റമർ ഈസ് സാറ്റിസ്ഫൈഡ്. അതായത് നമ്മൾ കുറെ റിക്വയർമെന്റ്സ് ഉണ്ടാവും. അപ്പൊ ഈ ഇന്ന റിക്വയർമെന്റ്സ് ഒക്കെ പ്രസന്റ് ആണെങ്കിൽ എന്തായിരിക്കും, കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഇപ്പൊ എക്സാമ്പിൾ എന്ന് പറയുന്നത്, നമ്മളിപ്പോ റിസൾട്ട് മാനേജ്മെന്റ് സിസ്റ്റം ആണ് എടുക്കുന്നതെന്ന് വിചാരിക്കും. അപ്പൊ അതിന്റെ നോർമലി ഉണ്ടായിരിക്കുന്ന കുറച്ച് റിക്വയർമെന്റ്സ് ഉണ്ടാവും അല്ലെ. എൻട്രി ഓഫ് മാർക്ക്, മാർക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി പറ്റണം. അതുപോലെ കാൽക്കുലേഷൻ ഓഫ് റിസൾട്ട്, ഈ മാർക്കൊക്കെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിന്റെ ഗ്രേഡ് എന്താണ് അല്ലെങ്കിൽ അതിന്റെ എത്ര പെർസെന്റേജ് ആണ് അത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റണം. അതുപോലെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ സോർട്ട് ഔട്ട് ചെയ്തിട്ടുള്ള മെറിറ്റ് ലിസ്റ്റ് റെഡിയാക്കാൻ വേണ്ടി പറ്റണം. അതുപോലെ ഫെയിൽ ആയിട്ടുള്ള സ്റ്റുഡൻസിന്റെ ലിസ്റ്റ് വേറെ തന്നെ എടുക്കാൻ വേണ്ടി പറ്റണം. ഇതൊക്കെ നോർമലി ഒരു റിസൾട്ട് മാനേജ്മെന്റ് സിസ്റ്റത്തിന് ഉണ്ടായിരിക്കുന്ന റിക്വയർമെന്റ്സ് ആണ്. ഇപ്പൊ കസ്റ്റമർ എനിക്ക് ഒരു റിസൾട്ട് മാനേജ്മെന്റ് സിസ്റ്റം വേണമെന്ന് ഈ ഡെവലപ്പറോട് പറഞ്ഞു കഴിഞ്ഞാൽ ഡെവലപ്പർക്ക് എന്ത് ചെയ്യാം, ഗസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത്രയും റിക്വയർമെന്റ്സ് ഒക്കെ ഇതിനകത്ത് വേണം, നോർമലി വേണ്ട കാര്യങ്ങൾ. അതാണ് നോർമൽ റിക്വയർമെന്റ്സ് എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. ദെൻ എക്സ്പെക്ടഡ് റിക്വയർമെന്റ്സ്, അതായത് നമ്മളൊരു സാധനം പറയുന്ന സമയത്ത് കുറച്ച് റിക്വയർമെന്റ്സ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും, അതാണ് എക്സ്പെക്ടഡ് റിക്വയർമെന്റ്സ് എന്ന് പറയുന്നത്. ദീസ് റിക്വയർമെന്റ്സ് ആർ ഇംപ്ലിസിറ്റ് ടു ദ സോഫ്റ്റ്വെയർ പ്രൊഡക്ട് ആൻഡ് മേ ബി സോ ഒബ്വിയസ് ദാറ്റ് ദ കസ്റ്റമർ ഡസ് നോട്ട് എക്സ്പ്ലിസിറ്റ്ലി സ്റ്റേറ്റ് ദം. കസ്റ്റമർ അത് സ്റ്റേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് എക്സ്പെക്ടഡ് ആണ്. നമ്മൾ ഇന്നൊരു സിസ്റ്റം എന്ന് പറയുമ്പോൾ ഈ റിക്വയർമെന്റ്സ് ഒക്കെ ഉണ്ടായിരിക്കും എന്ന് എക്സ്പെക്ട് ചെയ്യുന്നതാണ്. അപ്പൊ നേരത്തെ നമ്മൾ നോർമൽ റിക്വയർമെന്റ്സിന്റെ കേസിൽ പറഞ്ഞ അതേ കേസ് തന്നെയാണ് ഇവിടെയും വരുന്നത്. ഇവിടെ എന്താ വരിക, നമ്മൾ റിസൾട്ട് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഇന്ന റിക്വയർമെന്റ്സ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, എക്സ്പെക്ട് ചെയ്യും. അത് നമ്മൾ കസ്റ്റമർ സ്റ്റേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് എനിക്ക് വേണം. അല്ലെങ്കിൽ റിസൾട്ട് മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ അകത്ത് ഗ്രേഡ് ലിസ്റ്റ് വേണമെന്ന് പിന്നെ കസ്റ്റമർ സ്റ്റേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഗ്രേഡ് ലിസ്റ്റിലാണ് ഇപ്പൊ റിസൾട്ട് വരുന്നത്. അപ്പോൾ അത് എക്സ്പെക്ടഡ് ആണ്, അങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത്. അതാണ് പറയുന്നത്. ഇഫ് സച്ച് റിക്വയർമെന്റ്സ് ആർ
നോട്ട് പ്രസന്റ് കസ്റ്റമർ വിൽ ബി ഡിസാറ്റിസ്ഫൈഡ്. അപ്പൊ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ പ്രൊഡക്റ്റിൽ പ്രസന്റ് അല്ലെങ്കിൽ എന്തായിരിക്കും ഡിസാറ്റിസ്ഫൈഡ് ആയിരിക്കും അല്ലെ. അപ്പൊ എക്സ്പെക്ടഡ് റിക്വയർമെന്റ്സിന്റെ അകത്ത് കുറച്ച് എക്സാമ്പിൾ പറയുന്നതാണ്. അതിന്റെ അകത്ത് പ്രൊട്ടക്ഷനെ ബേസ് ചെയ്തിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഒരു അൺഓതറൈസ്ഡ് ആയിട്ട് നമ്മള് ഇപ്പൊ നമ്മുടെ ആവശ്യമില്ലാത്ത പുറമേ ഉള്ള ഒരാൾക്ക് കയറിയിട്ട് റിസൾട്ട് വ്യൂ ചെയ്യാൻ വേണ്ടി പറ്റുക, അത് അൺഓതറൈസ്ഡ് ആക്സസ് എന്ന് പറയുന്നത്. അത് പ്രൊവൈഡ് ചെയ്യാണ്ടിരിക്കാം, അതൊരു എക്സ്പെക്ടഡ് റിക്വയർമെന്റ് ആണല്ലേ. നമ്മള് വേറെ ആയിരിക്കുമെങ്കിലും നമ്മുടെ സിസ്റ്റത്തിൽ കയറിയിട്ട് കാണാൻ വേണ്ടി പറ്റാണ്ടാക്കുക എന്നുള്ളത് എക്സ്പെക്ടഡ് റിക്വയർമെന്റ്സ് ആണ്. അതുപോലെ എന്തെങ്കിലും എറേഴ്സ് വരുമ്പോൾ വാർണിംഗ് മെസ്സേജസ് പ്രിന്റ് ചെയ്ത് വരാം. അതുപോലെ തന്നെ നമ്മൾ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും റോങ് എൻട്രി ഒക്കെ വരുമ്പോൾ അത് നോട്ട് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും മെസ്സേജസ് വരാം. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് ഒക്കെ നടത്തുന്ന സമയത്ത് എത്ര മണിക്ക് ഇത്ര ഈ ഡേറ്റിന് ഇത്ര ടൈമിനാണ് മോഡിഫൈ ചെയ്തത്, അങ്ങനെയുള്ള പ്രൊട്ടക്ഷൻസ് ഒക്കെ കൊടുക്കുക. അതും അതൊക്കെ എക്സ്പെക്ടഡ് റിക്വയർമെന്റ്സിന്റെ അകത്ത് വരുന്നതാണ്. ഇനി എക്സൈറ്റിംഗ് റിക്വയർമെന്റ്സ്, കുറച്ചും കൂടി എക്സൈറ്റിംഗ് ആയിട്ടുള്ള, അതായത് കസ്റ്റമറിനെ കുറച്ചും കൂടി പ്ലീസ് ചെയ്യുന്ന തരത്തിലുള്ള റിക്വയർമെന്റ്സ്, അതാണ് എക്സൈറ്റിംഗ് റിക്വയർമെന്റ്സ് എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് സം ഫീച്ചേഴ്സ് ഗോ ബിയോണ്ട് ദ കസ്റ്റമേഴ്സ് എക്സ്പെക്ടേഷൻ ആൻഡ് പ്രൂവ് ടു ബി വെരി സാറ്റിസ്ഫൈങ് വെൻ പ്രസന്റ്. കസ്റ്റമർ എക്സ്പെക്ടേഷന്റെ ബിയോണ്ട് ആയിരിക്കും, അതുപോലെ തന്നെ അത് പ്രസന്റ് ആണെങ്കിൽ കസ്റ്റമർ വെരി സാറ്റിസ്ഫൈങ് ആയിരിക്കും. അത് അതിന്റെ എക്സാമ്പിൾസ് പറയുന്നത്, സപ്പോസ് ഒരു അൺഓതറൈസ്ഡ് ആക്സസ് നമ്മുടെ റിസൾട്ട് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ വന്നു വിചാരിക്കും. റിസൾട്ട് മാനേജ്മെന്റ് സിസ്റ്റം യൂസ് ചെയ്യേണ്ടതല്ലാത്ത ആരെങ്കിലും ഈ സിസ്റ്റം യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അങ്ങനെയുള്ള കേസിൽ എന്ത് ചെയ്യുന്നു, ആ സൈറ്റ് അപ്പൊ തന്നെ പിന്നെ ലോക്ക് ആവുന്നു. ദെൻ അഡ്മിനിസ്ട്രേറ്റർക്ക് ഒരു മെയിൽ പോകുന്നു അൺഓതറൈസ്ഡ് ആയിട്ട് ആക്സസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോ നിങ്ങളുടെ പിന്നെ മെയില് നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് ഒക്കെ പിന്നെ നിങ്ങളുടെ ഫോണിൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക. ദെൻ നിങ്ങൾ ഏതെങ്കിലും കമ്പ്യൂട്ടറിന് അത് ഓപ്പൺ ചെയ്യാൻ നോക്കുന്ന സമയത്ത് എന്ത് വരുന്നുണ്ട്, ഫോണിൽ നിങ്ങൾക്ക് ഒതന്റിക്കേഷൻ മെസ്സേജ് വരാറില്ല. നിങ്ങൾ തന്നെയാണോ അതൊന്ന് ചെക്ക് ചെയ്യുന്ന മെസ്സേജ്, എന്തെങ്കിലും നമ്പർ പ്രസ് ചെയ്യാൻ അല്ലെങ്കിൽ കീയില് നിങ്ങളുടെ പാറ്റേൺ അൺലോക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വരില്ലേ. അതൊക്കെ ഈ എക്സൈറ്റിംഗ് റിക്വയർമെന്റ്സിന്റെ ഉള്ളിൽ വരുന്ന ടൈപ്പ് റിക്വയർമെന്റ്സ് ആണ്. അപ്പൊ മനസ്സിലായാലും മൂന്ന് ടൈപ്പ് നോർമൽ റിക്വയർമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റം മസ്റ്റ് ആയി പ്രൊവൈഡ് ചെയ്യേണ്ട സം റിക്വയർമെന്റ്സ് ഉണ്ടാവും. എക്സ്പെക്ടഡ് എന്ന് പറഞ്ഞാൽ സം വാട്ട് റിലേറ്റഡ് ടു ഓതറൈസേഷൻ ആൻഡ് ഓതന്റിസിറ്റിയോ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും എക്സ്പെക്ടഡ് റിക്വയർമെന്റ്സിന്റെ അകത്ത് വരുന്നത്. അത് ഒരു സിസ്റ്റം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ എന്റെ സിസ്റ്റത്തിൽ നിന്ന് പ്രൊട്ടക്ഷൻസ് കൊടുക്കണമെന്ന് കസ്റ്റമർ പറയേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, പിന്നെ നമ്മുടെ ഡെവലപ്പർ അതൊക്കെ ചെയ്തു കൊടുക്കുന്നു. അതാണ് എക്സ്പെക്ടഡ് എന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ അത് എക്സ്പെക്ടഡ് ആണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ല, സ്റ്റേറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എക്സൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ബിയോണ്ട് കസ്റ്റമർ എക്സ്പെക്ടേഷൻ ആണ്. കസ്റ്റമർ അത് ഇങ്ങനൊരു സാധനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ നമ്മൾ സംതിങ് ന്യൂ എന്ത് ചെയ്യുന്നു, ഈ സിസ്റ്റത്തിലേക്ക് ഇന്നോവേറ്റീവ് ആയിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതാണ് എക്സൈറ്റിംഗ് റിക്വയർമെന്റ്സിന്റെ അകത്ത് പറയുന്നത്. അപ്പൊ ഓക്കെ അല്ലേ മൂന്ന് ടൈപ്പും. നെക്സ്റ്റ് പറയുന്നത് ക്വാളിറ്റി ഫംഗ്ഷൻ ഡിപ്ലോയ്മെന്റ് മെത്തേഡിന്റെ സ്റ്റെപ്സ് ആണ്. മെയിൻ ആയിട്ട് വരുന്ന മൂന്ന് സ്റ്റെപ്സ് ആണ്. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഐഡന്റിഫൈ ഓൾ ദ സ്റ്റേക്ക് ഹോൾഡേഴ്സ്. ഇപ്പൊ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് കസ്റ്റമേഴ്സ് ആവാം, യൂസേഴ്സ് ആവാം, ഡെവലപ്പേഴ്സ് ആവാം, ആരും ആവാം സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സിസ്റ്റം യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്ന എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും ഐഡന്റിഫൈ ചെയ്യുക, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ പറയുന്നത്. ഓൾസോ ഐഡന്റിഫൈ എനി ഇനീഷ്യൽ കൺസ്ട്രെയിൻസ് ഐഡന്റിഫൈഡ് ബൈ ദ കസ്റ്റമർ ദാറ്റ് എഫക്ട് റിക്വയർമെന്റ് ഡെവലപ്മെന്റ്. അതായത് കസ്റ്റമറിനെ ഐഡന്റിഫൈ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഈ സിസ്റ്റം സാറ്റിസ്ഫൈ ചെയ്യേണ്ട ഇനീഷ്യൽ കൺസ്ട്രെയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എന്ത് ചെയ്യണം, ഐഡന്റിഫൈ ചെയ്യണം. ഇനീഷ്യൽ കൺസ്ട്രെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സം സോർട്ട് ഓഫ് കണ്ടീഷൻസ് ടു ബി സാറ്റിസ്ഫൈഡ് ബിഫോർ ഈ സോഫ്റ്റ്വെയർ പ്രവർത്തിക്കുന്നതിന് മുന്നേ സാറ്റിസ്ഫൈ ചെയ്യേണ്ട സം കണ്ടീഷൻസ്, അതാണ് ഇനീഷ്യൽ കൺസ്ട്രെയിൻസ് എന്ന് പറയുന്നത്. സപ്പോസ് നമ്മുടെ ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട സ്ഥലത്ത് എന്തെങ്കിലും സെറ്റിംഗ്സ് ചെയ്യേണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അതാണ് പറയുന്നത്. രണ്ടാമത്തേന്ന് പറയുന്നത് ലിസ്റ്റ് ഔട്ട് റിക്വയർമെന്റ്സ് ഫ്രം കസ്റ്റമർ. അപ്പോ കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യാം, റിക്വയർമെന്റ്സ് ലിസ്റ്റ് ഔട്ട് ചെയ്യുക, എന്തൊക്കെയാണെന്നുള്ളത് ലിസ്റ്റ് ഔട്ട് ചെയ്തെടുക്കാം. അപ്പോ ഇൻപുട്സ് കൺസിഡറിംഗ് ഡിഫറെന്റ് വ്യൂ പോയിന്റ്സ്, അതുപോലെ തന്നെ റിക്വയർമെന്റ്സ് ആർ എക്സ്പ്രഷൻസ് ഓഫ് വാട്ട് ദ സിസ്റ്റം വിൽ ഡു. നമുക്കറിയാം എന്താണ് സിസ്റ്റം ചെയ്യേണ്ടതെന്നുള്ളതിന്റെ പിന്നെ എക്സ്പ്രഷൻ ആണ് എന്ത് റിക്വയർമെന്റ് എന്ന് പറയുന്നത്. Which is both perceptible and of value to the customer. അത് എന്താണ് കസ്റ്റമറിന് വാല്യുബിൾ ആയിട്ടുള്ള റിക്വയർമെന്റ്സ് ആയിരിക്കും. ദെൻ സം കസ്റ്റമേഴ്സ്
expectations may be unrealistic or unambiguous. ചിലപ്പോൾ ചില കസ്റ്റമേഴ്സ് വരുന്ന റിക്വയർമെന്റ്സ് എന്ന് പറയുന്നത് നമുക്ക് അൺറിയലിസ്റ്റിക് ആയിരിക്കും. അതായത് നമുക്ക് ഒരു ഡെവലപ്മിങ് എൻവയോൺമെന്റിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത തരത്തിലുള്ള റിക്വയർമെന്റ്സ് ആവാം. അതുപോലെ തന്നെ ആംബിഗ്യസ് ആയിരിക്കും. ആംബിഗ്യസ് എന്ന് പറഞ്ഞാൽ കൺഫ്യൂസിംഗ് ആയിരിക്കും, എന്താണ് കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവാത്ത തരത്തിലുള്ളതായിരിക്കും റിക്വയർമെന്റ്സ്. And may be translated into realistic or unambiguous requirements if possible. നമ്മളത് പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റ സാധ്യത ഇല്ലാത്ത ടൈപ്പ് ആയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് പറ്റുമെങ്കിൽ അതിന് റിയലിസ്റ്റിക് ആയിട്ടുള്ള റിക്വയർമെന്റ്സ് ആയിട്ട് അല്ലെങ്കിൽ അൺആംബിഗ്യസ് ആയിട്ടുള്ള റിക്വയർമെന്റ്സ് ആയിട്ട് പറ്റുമെങ്കിൽ പോസിബിൾ ആണെങ്കിൽ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യും. ഇനി മൂന്നാമത്തെ എന്ന് പറയുന്നത് ഡിഗ്രി ഓഫ് ഇമ്പോർട്ടൻസ് ടു ഈച്ച് റിക്വയർമെന്റ്സ്. അതായത് നമ്മൾ കൊടുക്കുന്ന റിക്വയർമെന്റ്സിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ റിക്വയർമെന്റ്സിനെ. അപ്പൊ മൂന്നാമത്തെ സ്റ്റെപ്പിൽ ചെയ്യുന്ന അതാണ്. അപ്പോ വാല്യൂ ഇൻഡിക്കേറ്റിംഗ് എ ഡിഗ്രി ഓഫ് ഇമ്പോർട്ടൻസ് ഈസ് അസൈൻ ടു ഈച്ച് റിക്വയർമെന്റ്സ്. ഓരോ റിക്വയർമെന്റ്സിനും എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു വാല്യൂ അസൈൻ ചെയ്ത് കൊടുക്കും. ദസ് ദ കസ്റ്റമർ ഡിറ്റർമൈൻസ് ദ ഇമ്പോർട്ടൻസ് ഓഫ് ഈച്ച് റിക്വയർമെന്റ്സ് ആൻഡ് ഓൺ എ സ്കെയിൽ ഓഫ് 1 to 5 ആസ് ഗിവൺ. അതായത് ഒരു നമ്പർ, ഇപ്പം 1 മുതൽ 5 വരെയുള്ള നമ്പർ ഉണ്ടാവും. അപ്പൊ ആ നമ്പർ എന്ത് ചെയ്യും, ഓരോ റിക്വയർമെന്റ്സും നമ്മൾ ഈ നമ്പർ വെച്ചിട്ട് അസൈൻ ചെയ്ത് കൊടുക്കും. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണെങ്കിൽ അതിന് 5 പോയിന്റ്സ് കൊടുക്കും. അതായത് ഏറ്റവും ഹയർ ഇമ്പോർട്ടൻസ് കൊടുക്കും. ദെൻ അതിന് കുറച്ച് ഇമ്പോർട്ടന്റ് ഉള്ളതാണെങ്കിൽ 4 പോയിന്റ്സ് കൊടുക്കും. അങ്ങനെ ഓരോന്നും എന്ത് ചെയ്യും, ഇമ്പോർട്ടൻസ് കുറച്ച് കുറച്ചിട്ട് കൊടുക്കും. അതായത് 5 ആണെങ്കിൽ വെരി ഇമ്പോർട്ടന്റ്, 4 ആണെങ്കിൽ ഇമ്പോർട്ടന്റ്, 3 പോയിന്റ്സ് ആണ് വരുന്നതെങ്കിൽ നോട്ട് ഇമ്പോർട്ടന്റ് ബട്ട് നൈസ് ടു ഹാവ്. ഇമ്പോർട്ടന്റ് എന്നല്ല, പക്ഷെങ്കിൽ ഉണ്ടെങ്കിൽ നല്ലതെന്നുള്ള തരത്തിലുള്ളത് വരും. ഇനി 2 ആണ് കൊടുക്കുന്നതെങ്കിൽ നോട്ട് ഇമ്പോർട്ടന്റ്, നമുക്ക് ഒഴിവാക്കിയാലും പ്രശ്നമില്ല. ഇനി 1 ആണ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള അതുപോലെ തന്നെ ആംബിഗ്യസ് ആയിട്ടുള്ള റിക്വയർമെന്റ്സ് ആണ് പിന്നെ 1 പ്രയോറിറ്റി വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അത് ചിലപ്പോൾ നമുക്ക് റിക്വയർസ് ഫർദർ എക്സ്പ്ലോറേഷൻ. അതായത് നമുക്ക് പിന്നീട് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ആയിട്ടുള്ള ഫർദർ എക്സ്പ്ലോറേഷൻ കിട്ടിയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെയുള്ള ടൈപ്പ് ആയിരിക്കും 1 പോയിന്റ് വെച്ചിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇത്രയാണ് തേർഡ് പോയിന്റിൽ പറയുന്നത് ഡിഗ്രി ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. 1 to 5 വരെയാണ് കൊടുക്കുന്നത്. 5 ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. 5 എന്ന് പറഞ്ഞാൽ വെരി ഇമ്പോർട്ടന്റ് ആയിരിക്കും. 4 ആണെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിരിക്കും. 3 ആണെങ്കിൽ നോട്ട് ഇമ്പോർട്ടന്റ് ബട്ട് നൈസ് ടു ഹാവ്. അതായത് ഇമ്പോർട്ടന്റ് അല്ല, പക്ഷെ ഉണ്ടെങ്കിൽ നല്ലതെന്നുള്ള തരത്തിൽ വരും. 2 ആണെങ്കിൽ നോട്ട് ഇമ്പോർട്ടന്റ്, വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. 1 ആണെങ്കിൽ അൺറിയലിസ്റ്റിക് അല്ലെങ്കിൽ ആംബിഗ്യസ് ആയിട്ടുള്ള റിക്വയർമെന്റ്സ്, നീഡ് ഫർദർ എക്സ്പ്ലോറേഷൻ, അങ്ങനെയുള്ളതാണ് 1 പോയിന്റ് വെച്ചിട്ട് കൊടുക്കുന്നത്.